ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ്. സുഹൃത്തുക്കളെ, ഇന്ന് കാറിന്റെ ഡാഷ്ബോർഡിൽ കാണാൻ സാധ്യതയുള്ള സിംബൽസ്, അതിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ശരി, അത് ഇങ്ങനെ കാര്യമാക്കാറില്ല. ചില സമയത്ത് അത് വളരെ നമുക്ക് ഉപകാരപ്പെടും. അതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കാറിന്റെ ഡാഷ്ബോർഡിൽ കാണാൻ സാധ്യതയുള്ള സിംബൽസ് ആണ് ഈ കാണുന്നത്. ഓരോ സിംബൽസും ഓരോന്നിനെ സൂചിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒഴിവാക്കി വിടാൻ പറ്റാത്ത, പക്ഷെ വേണ്ട സമയത്ത് അതിന് വേണ്ട പ്രിക്കോഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഉപകാരപ്പെടും. വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അപകടങ്ങൾ മാത്രമല്ല, നമ്മുടെ വണ്ടിയുടെ ഒരു സ്മൂത്ത് ആയിട്ടുള്ള റണ്ണിങ്ങിന് നമുക്ക് വളരെ നല്ലതാണ്. ആ സൂചനകൾ നമ്മൾ വെച്ചിട്ട് നമുക്ക് അതിന്റെ കംപ്ലൈൻസ് തീർത്ത് പോകുന്നതാണ് വണ്ടികൾക്ക് നല്ലത്, നമുക്കും നല്ലത്. അതിൽ ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് എന്തായാലും ഈ എൻജിൻ ടെമ്പറേച്ചർ വാർണിംഗ് ലൈറ്റ്, അതായത് ഒരു കീ ഇങ്ങനെ കുത്തിവെച്ച പോലെ ഒരു സിഗ്നലാണ്. അതായത് വണ്ടിയുടെ എൻജിന് അധികം ചൂടാകും, നോർമൽ ചൂടാവില്ല, അതല്ലാതെ അധികമായിട്ട് ഓവറായിട്ട് ഹീറ്റ് ആവുക. അത് അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അത് എൻജിന്റെ എന്തെങ്കിലും ചെറിയൊരു കംപ്ലൈന്റ് ആവാം. അപ്പോൾ അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അതിന് വേണ്ട മരുന്ന് കൊടുക്കണം. മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ, അതായത് വർക്ക്ഷോപ്പിൽ കാണിച്ച് അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അല്ലെ പിന്നെ എൻജിൻ ആകെ തകരാറിലാവും. നമ്മൾ ചെറിയൊരു കാര്യങ്ങൾ കൊണ്ട് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എൻജിൻ മുഴുവൻ ഊരി അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വലിയൊരു തുക അതിന് വേണ്ടി ചിലവാക്കേണ്ടി വരും. അല്ലെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ എവിടെയെങ്കിലും ചെന്ന് പെട്ടുപോകും, നമ്മൾ യാത്ര തടസ്സപ്പെടാം, ആരുമില്ലാത്ത സ്ഥലത്ത് ചെന്നിട്ട് അവിടെ പെട്ട് പോകും. അപ്പം അങ്ങനെയുള്ള ചെറിയ സിഗ്നലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ നല്ലതാണ്. അപ്പം എൻജിൻ ഓവറായിട്ട് ഹീറ്റ് ആവുക എന്നുള്ളതാണ് ഈ സിഗ്നൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എൻജിൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആവാം, ചിലപ്പോൾ ഓയിൽ കുറഞ്ഞിട്ടാവാം, എന്തോ ആവാം. ഇനി അടുത്ത സീനിലേക്ക് നമുക്ക് കടക്കാം. ഇതൊരു കുടത്തില് ഒരു ആശ്ചര്യചിഹ്നം വെച്ച പോലെ ഉണ്ട്. അതായത് ടയർ പ്രഷർ വാർണിംഗ് ലൈറ്റ് എന്നാണ് ഇതിന് പറയാം. അതായത് നമ്മുടെ വണ്ടിയുടെ ടയറുകൾ, അതിൽ എയർ കുറയുകയോ എയറിന്റെ പ്രഷർ കുറയുക അല്ലെങ്കിൽ പഞ്ചർ ആവുക, നമ്മള് നല്ല സ്പീഡിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ചിലപ്പോൾ എയർ കുറയും, നമുക്ക് ഇറങ്ങിയിട്ട് നോക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഈ സിഗ്നലിൽ കണ്ട് നമുക്കറിയാം ഇങ്ങനെ ടയറിന് പ്രശ്നം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സൈഡാക്കി നിർത്തി ചെയ്യാം. അല്ലാതെ നമ്മൾ ചില പറഞ്ഞൊന്നും വരില്ല, ചിലപ്പോൾ വലിയൊരു അപകടങ്ങൾക്ക് സാധ്യത ഉണ്ടാവും. പെട്ടെന്ന് പഞ്ചറായി വണ്ടി ഒരു സൈഡിലേക്ക് വലിഞ്ഞ് വേറെ വണ്ടിയുമ്പോൾ കൊണ്ടുപോകും, അല്ലെങ്കിൽ മറിയാനും ഒക്കെ സാധ്യത ഉണ്ട്. നമ്മൾ സിഗ്നലിൽ കണ്ടു കഴിഞ്ഞാൽ, ഈവൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കംപ്ലൈൻറ്റ് തീർത്തിട്ട് അല്ലെങ്കിൽ എയർ അടിക്കുകയോ അല്ല പഞ്ചർ റെഡിയാക്കുകയോ അല്ലെങ്കിൽ ടയറിൻ്റെ എന്താ വേണ്ടിച്ച് ചെയ്തിട്ട് നമുക്ക് യാത്ര തുടരാം. ഈ റണ്ണിങ്ങിലാണ് ചെങ്കിൽ തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ടയറിന് എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. അത് നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമില്ല. നമുക്ക് അടുത്ത സീനിലേക്ക് പോകാനെങ്കിൽ, ഇതൊരു ടാപ്പ്, വീട്ടിലത്തെ ടാപ്പ്, അതിൽ ലീക്ക് വന്നിട്ട് ഡ്രോപ്പായിട്ട് വീണ പോലത്തെ ഒരു സിഗ്നലാണ്. അതായത് ഓയിൽ പ്രഷർ വാർണിംഗ് എന്നാണ് ഇതിൻ്റെ സിഗ്നലിൻ്റെ പേര്. അത് അതിൽ തന്നെ ഉണ്ട് അതിൻ്റെ അർത്ഥം. അതായത് എൻജിൻ ഓയിൽ കുറയുക, ചില സമയത്ത് ഓയിൽ ഒഴിച്ചിട്ടുള്ള, അതായത് എൻജിൻ ഓയിൽ ലീക്കായിട്ട് കുറയാം, അല്ലെങ്കിൽ എൻജിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് കുറയാം, അല്ലെങ്കിൽ എൻജിൻ്റെ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടും അങ്ങനെ ഉണ്ടാവാം. അപ്പോൾ ഈ ലീക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഓയിലിൻ്റെ പ്രഷർ കുറഞ്ഞു എന്നുള്ളതാണ്. അതായത് ലെവലിലല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ഓയിലില്ലെങ്കിൽ വണ്ടിയുടെ എൻജിന് വളരെയധികം കംപ്ലൈൻറ്റ് വരാം, ചിലപ്പോൾ അത് മെൽട്ടായി പോകും എൻജിൻ തന്നെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മൾ വണ്ടി ഇടയിൽ വെച്ച് നിൽക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വലിയ തുക കൊടുക്കേണ്ടി വരും നന്നാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ തന്നെ അതിൻ്റെ പ്രിക്കോഷൻസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ താപത്തിൽ നിന്ന് വണ്ടീനെ രക്ഷിക്കാം, നമ്മളെയും രക്ഷിക്കാം.
അതാണ് ഈ സിഗ്നൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളല്ല കാറിന്റെ മാനുഫാക്ചറേഴ്സ്. അപ്പൊ അതൊരു നല്ലൊരു സിഗ്നലാണ്, നമ്മളെ നല്ല കാര്യം നമ്മളെ അറിയിക്കുന്ന ഒരു സിഗ്നലാണ്. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ, ഒരു വണ്ടി കള്ളുടിച്ച് പോകണ പോലെ ഉണ്ട് ഈ സിഗ്നലിൽ. അത് ട്രാക്ഷൻ കൺട്രോൾ എന്നാണ് പറയുന്നത് ഈ സിഗ്നലിന്റെ പേര്. അത് വണ്ടിയുടെ ട്രാക്ഷൻ കൺട്രോൾ എൻഗേജ്ഡ് ആയി എന്നാണ് അതിൻ്റെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വഴുക്കലുള്ള സ്ഥലത്താ, അല്ലെങ്കിൽ കയറ്റം കയറുക, അല്ലെങ്കിൽ കറുവായിട്ടുള്ള സ്ഥലത്തൊക്കെ നമ്മുടെ വണ്ടി ടേൺ ചെയ്യുന്ന സമയത്തൊക്കെ വണ്ടിക്കൊരു ഗ്രിപ്പ് കൊടുക്കും. അങ്ങനൊരു ഗ്രിപ്പ് കൊടുക്കുന്ന ഒരു മെക്കാനിസത്തിനാണ് ഈ ട്രാക്ഷൻ കൺട്രോൾ എന്ന് പറയുന്നത്. ആ ട്രാക്ഷൻ കൺട്രോൾ ചിലപ്പോൾ ജാമായിട്ട് നിൽക്കാം, അതായത് അവിടെ ഫിക്സായിട്ട് നിൽക്കാം, എൻഗേജ്ഡ് ആയിട്ട് നിൽക്കാം, അത് റിലീസ് ആയിട്ടില്ല എന്നുള്ള ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അത് വലിയൊരു പ്രശ്നമല്ല, പക്ഷെ ചില സമയത്ത് വലിയ പ്രശ്നമായിട്ട് മാറും. നമ്മൾ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് റിപ്പയർ ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു മുന്നറിയിപ്പാണ് ഈ സിഗ്നലിനോട് ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു സിഗ്നലിലേക്ക് പോവാം. ഈ സിമ്പൽ കണ്ടാൽ നമുക്ക് തോന്നും ഒരു വീട്ടിലെ ഒരു ചെറിയൊരു ടാപ്പിൻ്റെ ഒരു പോലെയൊക്കെ അല്ലേ. ഇത് എൻജിൻ വാണിംഗ് ആണ്, അതായത് എൻജിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരിക. അത് പലതരത്തിലാവാം, നേരത്തെ പറഞ്ഞ പോലെ ഓവർ ഹീറ്റാവുക, അല്ലെങ്കിൽ ഓയിൽ പ്രഷർ കുറഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ എൻജിന് മറ്റുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ, അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ട്, എൻജിന് കംപ്ലൈൻറ്റ് ഉണ്ട്, നമ്മൾ സർവീസിന് കൊടുക്കണം, സർവീസ് ചെയ്യണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിളാണത്. നെക്സ്റ്റ് ABS, അതായത് ആൻറ്റി ലോക്ക് ബ്രേക്ക് വാണിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതെന്താ വെച്ചാൽ, നമ്മൾ സാധാരണ നമ്മൾ വണ്ടിയൊക്കെ ചെറിയൊരു സ്പീഡിലൊക്കെ പോകേണ്ടിച്ചാൽ നമുക്ക് നിർത്തുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നിൽക്കും. പക്ഷെ നമ്മൾ കുറച്ച് സ്പീഡിൽ പോവുകയാണെങ്കിൽ അത് ബ്രേക്ക് പിടിച്ച് സഡൻ ബ്രേക്ക് പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിൽക്കില്ല, അത് അത് തെന്നി മാറും ടയർ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അല്ലാതെ മറിയാൻ സാധ്യത ഉണ്ട്. പക്ഷേ ഈ ആൻറ്റി ലോക്ക് ബ്രേക്ക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ, അത് ABS ആണ് നോർമൽ വണ്ടികൾക്ക് ഉണ്ടാവും. അതെന്താ വെച്ചാല് അതൊരു ഗ്രിപ്പ് കൊടുക്കണം, അപ്പൊ അത് മറിയാതിരിക്കാൻ വേണ്ടിട്ട്, അത് സ്ലിപ്പാവാണ്ടിരിക്കാൻ വേണ്ടിട്ട്, വണ്ടി സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിട്ട് അങ്ങനെ സഡൻ ബ്രേക്ക് എടുക്കും. അതുകൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുക വിടുക, അങ്ങനെയായിട്ടുള്ള അങ്ങനത്തെ ഒരു സിസ്റ്റം ആണ് അത്. അതിനെ കുറിച്ചിട്ട് നന്നായി അറിയണമെങ്കിൽ അതിനെ കുറിച്ചിട്ട് പഠിക്കണമാണ്, അത് നമ്മൾ വേറെ വീഡിയോയിൽ നമുക്ക് ഇടാം അതിനെ കുറിച്ചിട്ട്. അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് കണ്ടു കഴിഞ്ഞാൽ, അത് നമ്മൾ ഈ കംപ്ലൈൻറ്റിൻ്റെ സിഗ്നൽ സിമ്പിൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അത് ക്ലിയർ ചെയ്യേണ്ട അത്യാവശ്യമാണ്. അത് സഡൻ ബ്രേക്കൊക്കെ ഇടേണ്ട ഘട്ടത്തിൽ നമുക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. അത് കംപ്ലൈൻറ്റ് തന്നെയാണ് വണ്ടിയുടെ. ഇത് ഈ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു ഷൂവിൻ്റെ സിമ്പിളാണ്, അതായത് നമ്മൾ ബ്രേക്ക് ചവിട്ടേണ്ട ഒരു സിമ്പിളാണത്. ഓട്ടോമാറ്റിക് ഷിപ്പ് ലോക്ക് എന്ന് പറയാം. എൻജിൻ സ്റ്റാർട്ടാകുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യണം, എന്നാലേ അത് സ്റ്റാർട്ടാവുള്ളൂ, അല്ലെങ്കിൽ ന്യൂട്രലിക്ക് ഇടാനൊക്കെ ബ്രേക്ക് അപ്ലൈ ചെയ്യണം. അത് അങ്ങനെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കാണിക്കുന്ന ഒരു സിഗ്നലാണ്. അത് നമ്മൾ വണ്ടി സാധാരണ ഓടിക്കുന്ന ആൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് അമർത്തിയിട്ടുണ്ടോ, അതിൻ്റെ ഇഗ്നിഷൻ ഓൺ ആക്കുകയൊക്കെ ചെയ്യാം. അപ്പം എന്തായാലും ബ്രേക്ക് അമർത്തണം, അത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ വണ്ടി കയറി നിന്ന് തൊടുമ്പോൾ തന്നെ നമുക്ക് കാണിക്കും, അതാണ്. നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ബാറ്ററിയുടെ ഒരു സിമ്പിളാണ്, അത് റെഡ് ലൈറ്റിൽ ഇങ്ങനെ കാണാം, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ട്. അതൊരു ബാറ്ററി അലർട്ട് എന്നാണ് അതിൻ്റെ പേര്. അത് വണ്ടി നമ്മൾ ചില സമയത്ത് വണ്ടി ഓണാക്കുമ്പോൾ തന്നെ അത് ഡാഷ്ബോർഡിൽ ഇതൊക്കെ ഇങ്ങനെ കാണും, അപ്പം തന്നെ അത് മാഞ്ഞു പോവുകയും ചെയ്യും. പക്ഷെ അല്ലാതെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ട് ആവില്ല. പക്ഷെ ഇങ്ങനെ ഒരു സിമ്പിൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുക എന്താ വെച്ചാൽ ബാറ്ററിയിൽ ചാർജ് ഇല്ല, അത് ബാറ്ററി കംപ്ലൈൻ്റ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അത് പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് കാണും. അപ്പോൾ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യണം, എന്താണ് അതിൻ്റെ വേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്യാം, മാത്രമേ ഉള്ളൂ. അടുത്തത് ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും പറയുന്നത് ഫ്യുവൽ ഇൻഡിക്കേറ്റർ ആണ്. അതായത് നമ്മുടെ വണ്ടിയിൽ ഫ്യുവൽ ഡീസലോ പെട്രോളോ അത് ലോ ആയി,
അപ്പൊ അത് കാണിക്കുന്നതാണ്. അത് പെട്രോൾ അടിക്കാറായി നമ്മുടെ വണ്ടിയിൽ. അപ്പൊ പെട്ടെന്ന് തന്നെ അടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിൽ കയറിയിട്ട് നമ്മൾ പെട്രോൾ അടിക്കുക, അല്ലാതെ നമ്മൾ വഴിയിൽ കെടുക്കേണ്ടി വരും. അത് അതിന്റെ മുന്നേ നമുക്ക്, അതായത് ഏറ്റവും ലോ ആവണേക്കാട്ടി മുന്നേ നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്യേണ്ടതാണ് നമ്മുടെ വണ്ടി. ലോങ് റൂട്ടൊക്കെ പോകുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് അടുത്തൊന്നും പെട്രോൾ സ്റ്റേഷൻ കണ്ടെന്നും ഇല്ല. അപ്പൊ നമുക്ക് അത്ര അടുത്തുള്ള ഒരു സ്റ്റേഷനിൽ പോയിട്ട് പെട്രോൾ ഫുള്ളാക്കിട്ട് നമുക്ക് യാത്ര തുടരാം സമാധാനകരമായിട്ട്. ഇത് സീറ്റ് ബെൽറ്റിന്റെ ഒരു റിമൈൻഡർ ആണ്. സീറ്റ് ബെൽറ്റ് നമ്മൾ ഡ്രൈവർമാര് നോർമൽ വണ്ടിയിൽ കയറി ഉടനെ സീറ്റ് ബെൽറ്റ് ഇടും. നമ്മുടെ കൂടെ ഉള്ള ആൾക്കാർ, ചിലപ്പോ കുട്ടികളോ അല്ലെങ്കിൽ ഭാര്യ, ആരായാലും നമ്മുടെ ഫ്രണ്ട്സ് ആവാം ആരാവാം, കൂടെ കയറിയിരിക്കും. നമ്മൾ ചില സമയത്ത് അവര് ബെൽറ്റ് ഇട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം എന്നില്ല. പക്ഷെ അത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ സിഗ്നലിൽ കാണിച്ചറിയാം നമ്മുടെ നമ്മൾ ഇട്ടുണ്ടാ അല്ലെങ്കിൽ അയവർ ഇട്ടുണ്ടാ ഇട്ടില്ല. ഇത് ഈ സീറ്റിൽ കയറി ഇരിക്കുന്ന ആൾക്കാർ ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ കാണിക്കുന്ന ഒരു സിഗ്നലാണ്. ഇത് നമ്മള് നിർബന്ധമായിട്ട് സീറ്റ് ബെൽറ്റ് ഇടണല്ലോ. വലിയ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തൊക്കെ തെറിച്ച് റോട്ടിലേക്ക് വീഴാനും പല കാര്യങ്ങളും കൊണ്ടുപോകും. അത് മാത്രമല്ല, വണ്ടിയിൽ ഒരു സേഫ്റ്റി ആണല്ലോ സീറ്റ് ബെൽറ്റ്. അപ്പൊ അത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തരുന്നൊരു ഇൻഡിക്കേഷനാണ് ഈ സീറ്റ് ബെൽറ്റ് റിമൈൻഡർ ലൈറ്റ്. നമ്മളെല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് യാത്ര ചെയ്യുക. അത് നമ്മുടെ സുരക്ഷയ്ക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അടുത്തിരിക്കുന്ന ആളും ഇട്ടില്ല എന്നുള്ളത് നമുക്ക് കണ്ട ഈ ഡാഷ് ബോർഡിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാണുന്നതാണ് എയർ ബാഗ് ഇൻഡിക്കേറ്റർ. ഒരാൾ ഇങ്ങനെ ഇരുന്ന് അയാളുടെ മടിയിൽ ഒരു ബോർഡ് വെച്ച പോലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ബാഗാണ്. അതായത് വണ്ടിയുടെ ഡാഷ് ബോർഡിലും സ്റ്റിയറിംഗിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇതിങ്ങനെ ഒളിപ്പിച്ച് വെച്ചല്ലോ കാർ നിർമ്മാതാക്കൾ. അത് നമ്മുടെ വണ്ടി വളരെ ശക്തിയിൽ പോയിട്ട് എവിടെയെങ്കിലും ഇടിക്കുകയോ എന്തെങ്കിലും ഉണ്ടാവുന്ന സമയത്ത് ഈ എയർ ബാഗ് പൊട്ടിയിട്ട് നമ്മളെ വന്നിട്ട് പൊതിയും. അപ്പൊ അതെന്താ വെച്ചാല് വലിയ അപകടങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗാണ് എയർ ബാഗ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം, എന്നാലും പറയണം, ചിലർക്ക് അറിഞ്ഞിരിക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എയർ ബാഗിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ട് ചെങ്ങനെ, അതായത് അത് ഫങ്ഷൻ അല്ല ചെങ്ങനെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇത് വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് നമ്മൾ രക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോഴും അത് പെർഫെക്റ്റ് ആയിട്ട് വെക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ വല്ലതും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പയർ ചെയ്ത് വേണ്ട കാര്യങ്ങൾ ചെയ്ത് നമ്മൾ പെർഫെക്റ്റ് ആയി വെക്കണം നല്ലത്. നമുക്കും നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവർക്കും ഉപകാരപ്പെടും, ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ ഇതൊരു ലൈറ്റിൻ്റെയാണ്, ഫോഗ് ലാമ്പ് ഇൻഡിക്കേറ്റർ എന്നാണ്. ഇത് ബ്രൈറ്റ് ലൈറ്റ് ഇടുമ്പോഴും ഇങ്ങനത്തെ ഒരു സിഗ്നൽ കാണാം. അതായത് നമ്മൾ ചിലപ്പോൾ വണ്ടി രാത്രി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ല, പകലായാലും ശരി ലൈറ്റ് ഇട്ടുണ്ട് വെച്ചെങ്കിലും നമുക്ക് കാണാമല്ലോ ലൈറ്റ്, അതിൻ്റെ സിമ്പിൾ കാണാം. അപ്പം നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ രാത്രി നമ്മൾ മറന്നു പോകും ഹെഡ്ലൈറ്റ് ഓൺ ആക്കിയിട്ടോ, അപ്പം അതിൻ്റെ സിഗ്നലിലും വേറെ ഉണ്ടാവും. ഇത് ഫോഗ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരെ കണ്ണിലേക്കൊക്കെ അടിക്കും ബ്രൈറ്റ് ലൈറ്റ് അതേപോലെ അങ്ങനത്തെ ഇട്ട് കഴിഞ്ഞാലും. അപ്പം ഇങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞാൽ ലൈറ്റ് നമ്മൾ ഓൺ ആക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മൾ വണ്ടിയിൽ ഇരുന്നിട്ട് നമുക്ക് ചിലപ്പോൾ കാണണമെന്നില്ലേ, അപ്പം അത് ഓഫ് ആക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ഓണാണ്, ഫോഗ് ലാമ്പ് ഓണാണ് എന്നുള്ള ഒരു ഇൻഡിക്കേറ്റർ ആണ് അത്. നമുക്ക് ആവശ്യം ഓഫ് ചെയ്യാം. ഇത് സെക്യൂരിറ്റി ലൈറ്റ് ആണ്. അതായത് നമ്മുടെ വണ്ടിയുടെ ആന്റി തെഫ്റ്റ് സിസ്റ്റം കംപ്ലൈന്റ് ആവുക അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചാൽ അത് നമ്മളെ അറിയിക്കുന്ന ഒരു സിഗ്നലാണ്. ഈ സിമ്പിൾ കണ്ടു കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ്. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറെ വണ്ടിക്ക് നമുക്ക് ആയുസ് കൂട്ടാം, അതേപോലെ നമുക്കും ആയുസ് കൂട്ടാം. ഇത് വന്നിട്ട് ട്രാക്ഷൻ കൺട്രോൾ മെൽഫങ്ഷൻ എന്ന് പറയും. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ആന്റി സ്കിഡ് സിസ്റ്റം, സ്കിഡ് ആവണ ആ സിസ്റ്റം കംപ്ലൈന്റ് ആയി എന്നുള്ളതാണ്. അത് അങ്ങനെ സിഗ്നൽ കണ്ടു കഴിഞ്ഞാൽ നമ്മള് പെട്ടെന്ന് അങ്ങനെ ഒരു വലിയൊരു അപകടത്തിലേക്ക് ഇതൊന്നും ആവില്ല, പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അത് നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് എടുക്കുക, അത് നന്നാക്കി എടുക്കുക.
ഇത് കണ്ടാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് വൈപ്പർ ആണെന്നുള്ളത്, വൈപ്പറിന്റെ ചിഹ്നമാണത്. ആ വൈപ്പറിന്റെ നമ്മൾ അതിൽ എപ്പോഴും അതിന്റെ ലിക്വിഡ് നിറച്ച് വെക്കണം, വെള്ളം, വൈപ്പറിന്റെ വെള്ളം ഗ്ലാസ്സിൽ വെള്ളം അടിക്കുന്നതാണ്. അത് കുറഞ്ഞു, വെള്ളം കുറവായി എന്നുള്ളതാണ്, ആ ലിക്വിഡ് കുറവായി എന്നുള്ളതാണ് ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പെട്രോൾ ഫ്യുവലിനും അതേപോലെ കാണിക്കുന്നു അതിന്റെ ലെവല്, അതേപോലത്തെ ഇതാണ് സിഗ്നലാണ്, സിമ്പിളാണത്. നമ്മൾ എപ്പോഴും അത് നിറച്ച് വെക്കുന്നത് നല്ലതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് വൈപ്പർ ഉപയോഗിക്കേണ്ടി വരുന്ന സമയത്ത് നമ്മൾ അത് ആ നേരത്ത് പോയിട്ട് നിറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് വൈപ്പറിൽ ഈ ഫ്ലൂയിഡ് നിറച്ച് വയ്ക്കും, വൈപ്പറിന്റെ അതിനൊരു എൻജിൻ ഒക്കെ വെച്ചിട്ടുള്ള സ്ഥലത്ത് തന്നെ അതിന്റെ ഒരു ഇതുണ്ട്. അതിൽ അതിന്റെ ഫ്ലൂയിഡ് നിറച്ച് വെക്കുക, അല്ലെ വെള്ളം നിറച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. വൈപ്പർ ഫ്ലൂയിഡ് നിറച്ച് വെക്കുക, അപ്പൊ നമുക്ക് യൂസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക, നമ്മുടെ ലൈഫ് സെക്യൂർ ആവുക, നമ്മുടെ വണ്ടി സെക്യൂർ ആവുക, അത്ര തന്നെ.